അനുസരിച്ച് വന്ദനം. എൻ്റെ പേര് സാന്തെ. എന്നിട്ട് പറയാൻ പറ്റുന്ന കൊച്ചു കഥയാണ്. ആ കഥയുടെ പേരാണ് തൊപ്പിക്കച്ചവടക്കാരും കുഞ്ഞന്മാരും. പണ്ട് ഒരിടത്ത് ഒരു തൊപ്പിക്കച്ചവടക്കാരൻ എന്നും രാവിലെ തൊപ്പിക്കുമ്പോൾ തൊപ്പിയാണോ തൊപ്പി അയാളുടെ കൂട്ടയിൽ വളവർണ്ണത്തിൽ തൊപ്പിന്നെ വെള്ളത്തൊപ്പി, നീലത്തൊപ്പി, പച്ചത്തൊപ്പി, മഞ്ഞത്തൊപ്പി. തൊപ്പിയാണോ തൊപ്പി എല്ലാവരും പൈസ കൊടുത്ത് തൊപ്പിയാണോ. അങ്ങനെ ഒരു ദിവസം തൊപ്പി എടുക്കാൻ പോകുമ്പോൾ നടന്ന് പോയി. എന്നിട്ട് ഒരു വലിയ മരം കണ്ടു. അവിടെ പോയി അല്പസമയം വിശ്രമിക്കാൻ വിചാരിച്ചു. അപ്പം ക്ഷീണത്തിൽ മരത്തിൻ്റെ ചോട്ടിലെത്തി. തലയിൽ കൂട്ടി തലയിൽ വെച്ചു. കൊണ്ടുവന്ന് ഭക്ഷണത്തിൽ കഴിച്ച് കുറച്ച് ഉറങ്ങാൻ വിചാരിച്ചു. അപ്പം ക്ഷീണത്തിൽ ഉറങ്ങിപ്പോയി. ഇപ്പം ഇതെല്ലാം കണ്ടോ ആരുടെ മുകളിൽ കുറേ കുരങ്ങന്മാർ. അവരെന്ത് ചെയ്തു? പതുക്കെ താഴോട്ടിറങ്ങി വന്നിട്ട് കുട്ടേൻ്റെ അത് തൊപ്പി തലയിൽ വെച്ച് പതുക്കെ മേലോട്ട് കയറിപ്പോയി. അപ്പം മേലെ അടുത്ത് നോക്കുമ്പോൾ കുട്ടേൻ്റെ തൊപ്പിയില്ല. അയ്യോ ഉണ്ട് തൊപ്പി. തുറ്റി നോക്കി ആരും കാണിച്ച മേലെ ശബ്ദം കിട്ടി. മേലേക്കൊക്കെ വന്നാൽ കണ്ടത് കുറേ കുരങ്ങന്മാർ തലയിലും വെച്ച് തൊപ്പി ഇരിക്കണ്ടായിരുന്നു. ദേഷ്യം ഈ ഉണ്ട് തൊപ്പി തലക്കടിച്ചു. കുരങ്ങന്മാർ തലക്കടിച്ചു. അയാൾക്ക് ദേഷ്യം വന്നു. താഴെയുള്ള കല്ലെടുത്ത് ഒച്ചറിയാലേ ഇതല്ല തൊപ്പിക്കച്ചവടക്കാരൻ. മറ്റേ മുഖം മറിച്ച് ഒച്ചറിയാല അയാൾ. അപ്പം അയാൾക്ക് ഒരു സൂത്രം തോന്നി. എന്തോ സൂത്രം അറിയാവാ? തലയിൽ തൊപ്പി വെച്ച് ഒച്ചറി കുരങ്ങന്മാർ തലയിലെടുത്ത് അയാളെ മാറിയില്ല. അപ്പം അയാൾക്ക് സന്തോഷമായി. കയ്യും കൂട്ടേണ്ട തൊപ്പിയെല്ലാം പാരി വെച്ചിട്ട് വെയ്യം തട്ടി. തൊപ്പിയാണോ തൊപ്പി. ഈ കഥയിൽ എന്താ നമുക്ക് മനസ്സിലായേ? ആയേക്കാൾ അറിവിനാണ് പാരാൻ. ബുദ്ധിമാനെ നീങ്ങുന്നതോടെ തൊപ്പി വെച്ചിട്ട്. നന്ദി, നമസ്കാരം.